ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. ഒരു ചെറിയ കൃഷിയിലാണിപ്പോൾ, അതായത് നമ്മളൊരു ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി ചെയ്തിട്ടുണ്ട്. അത് ഒരു പ്ലാന്റും മറ്റൊരു പ്ലാന്റും തമ്മിൽ 20 അടി അകലമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് സ്ഥലം കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്ന സ്ഥലം എന്ന് പറയുന്നുണ്ട് കളയേണ്ട കാര്യമില്ല. ആ സ്ഥലം നമുക്ക് കൃഷിക്ക് വേണ്ടി തന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെയും ഇടയ്ക്കായിട്ട് റെഡ്ലേഡ് നടാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾക്ക് റെഡ്ലേഡ് ഇവിടെ നടാം. അതിനുവേണ്ടി ഒന്നില്ലെങ്കിൽ നമുക്ക് വിത്ത് പാകി നമുക്ക് തൈ നട്ടുപിടിപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് പച്ചക്കറി തൈകളൊക്കെ മേടിക്കുന്നിടത്ത് നമുക്ക് തൈകൾ വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു കുഴി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെയിലാണ്, നല്ല വെയിലുള്ള സമയമാണ്. അതുകൊണ്ട് നമ്മൾ വളവും കൂടി ഇട്ടിട്ട് ഇവിടെ നമ്മളൊന്ന് കുഴി നനച്ചു കൊടുക്കും. ഇപ്പോൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ആട്ടിൻ കാഷ്ടമാണ്. ഈ ആട്ടിൻ കാഷ്ടം ഡ്രൈക്കോഡേർമയുമായിട്ട് ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കിവിടെ ഇട്ട് കൊടുക്കാം. ഈ ആട്ടിൻ കാഷ്ടത്തിൻ്റെ കൂടെ നമ്മൾ ഡ്രൈക്കോഡേർമ ചേർത്ത് ഇളക്കി. ഇപ്പോൾ വേരുകൾ വഴിയായിട്ട് വരുന്ന രോഗങ്ങളൊന്നും വരരുത്. ഇനി അല്പം സ്റ്റെറാമീലും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഒത്തിരി ഒന്നും വേണ്ട, ഒരു അല്പം ഇട്ട് കൊടുത്തു. നല്ല ചൂടായതുകൊണ്ട് നമ്മളിവിടെ നിന്ന് നനച്ചു കൊടുക്കുവാണ്. ഇപ്പോൾ റെഡ്ലേഡി നടാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞാൽ നവംബർ തൊട്ട് ജനുവരി മാസം വരെയൊക്കെ നമുക്ക് റെഡ്ലേഡി നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടവിളയായിട്ടോ അത് തന്നെ കൃഷി ചെയ്യാം. ഇനി അതിലെങ്കിൽ അതിൻ്റെ ഇടവിളയായിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെ, ഈ പ്രാവശ്യത്തെ ഫ്രൂട്ട്സ് കൃഷിക്കും അതുപോലെ തന്നെ പച്ചക്കറി കൃഷിക്കും എല്ലാം സഹായിക്കുന്ന നമ്മുടെ ആൻ്റപ്പൻ ചേട്ടനാണ്. അപ്പം നമ്മൾ ഡ്രാഗൺ ചെയ്യാൻ നേരത്തെ കണ്ടു, അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഡ്രല്ലേടിയും എന്നെക്കാരും ഉത്സാഹത്തിൽ തന്നെയാണ് ചേട്ടനും കൃഷി ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഉത്സാഹിച്ച് ഈ കൃഷികളൊക്കെ നടത്തുവാണ്. അപ്പോൾ നമുക്ക് നട്ടാലോ? ആ, ചെരിച്ചു വെച്ചു. ഇനി കവറങ്ങ് പൊട്ടിക്കുന്നു. ഇന്നലെ രാവിലെ നനച്ചാണ്, അതേ പിന്നെ ഇതിന് നന കൊടുത്തിട്ടില്ല. കാരണം നമുക്കിന്ന് നടാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അല്ലെങ്കിൽ ഇത് വിട്ടു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ നന കൊടുക്കാതിരിക്കുവായിരുന്നു ചെയ്തത്. ഇനി അല്പം ചെരിച്ച് നമ്മൾ വെക്കും. ഒരു റെല്ലേടി വെക്കുമ്പോൾ ഒരു ചെയ്യേണ്ടതാണ്, ഒരു അല്പവും കൂടി ചെരിച്ചു. ആ, അങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ഇനി അല്പവും കൂടി മണ്ണിട്ട് കൊടുക്കും. ആ തട ഒന്ന് ശരിയാക്കും, മാറ്റി വെക്കട്ടെ. അപ്പൊ നമ്മുടെ റെഡ്ലേഡി പപ്പായ നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ നനച്ചു കൊടുക്കണം. എല്ലാ ദിവസവും ചെറിയ നന കൊടുക്കണം. ഒത്തിരി വെള്ളം അതിന് ചുവട്ടിൽ കെട്ടിക്കിടക്കരുത്. അതാണ് നമ്മൾ റെഡ്ലേഡി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അങ്ങനെ വെള്ളം കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ വേരിന് ചീച്ചിലൊക്കെ സംഭവിക്കും. അതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ റെഡ്ലേഡി കൃഷി ചെയ്യുകയും ചെയ്യരുത്. വെള്ളം കെട്ടിക്കിടക്കില്ലാത്ത രീതി തന്നെ ചെയ്യുക. അപ്പോൾ റെഡ്ലേഡി കൃഷി ചെയ്യാത്തവർ, ഇതുവരെ കൂടുതലായിട്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള റെഡ്ലേഡി പപ്പായ കൃഷി ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പാക്കറ്റിലെ സീഡ് മേടിച്ചിട്ട് നമുക്ക് റെഡ്ലേഡി പപ്പായയുടെ വിത്ത് മേടിക്കാൻ കിട്ടും. അങ്ങനെ വിത്ത് മേടിച്ചിട്ട് പാകിയിട്ട് നമുക്ക് കിളിപ്പിച്ച് നമുക്ക് പ്ലാന്റ് ഉണ്ടാക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഈ പച്ചക്കറി തൈകളൊക്കെ വിൽക്കുന്ന കടകൾ ഷോപ്പിലും ഇതുപോലത്തെ റെഡ്ലേഡി പപ്പായ തൈകൾ കിട്ടും. അപ്പോൾ അത് വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള റെഡ്ലേഡി പപ്പായ നമ്മുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.